everyone, ഞാനൊരു പുതിയ വ്ളോഗറാണ്. എൻ്റെ പേര് അന്തിക സതീഷ്. അപ്പോൾ ഞാനിങ്ങനെ പുതിയ വീഡിയോ ഇങ്ങനെ തുടങ്ങണമല്ലോ, കുറേ വീഡിയോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പോകണമല്ലോ. എനിക്കറിയില്ല സബ്സ്ക്രൈബേഴ്സ് കിട്ടുമോ ലൈക്സ് കിട്ടുമെന്നൊന്നും. ഞാൻ വിചാരിക്കാം ലൈക്സും സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ 6th ഗ്രേഡിലാണ് പഠിക്കുന്നത്. ഞാൻ 11 years ഓൾഡാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. പിന്നെ ഗൾഫ് ഇന്ത്യൻ ഹൈസ്കൂളിലാണ്, ദുബായിൽ. എനിക്കൊരു ബ്രദർ ഉണ്ട്, അവൻ്റെ പേര് ആഗ്നി സതീഷ്. അവൻ 3rd ഗ്രേഡിലാണ് പഠിക്കുന്നത്, ജെംസിലാണ് അവൻ പഠിക്കുന്നത്. അപ്പോൾ ഇതൊരു വെറുതെ ഇൻട്രഡക്ഷൻ വ്ളോഗായിരുന്നു. എന്നെ പറ്റിയിട്ടും പിന്നെ എൻ്റെ വ്ളോഗ്സിനെ പറ്റിയിട്ടൊക്കെ പറയാം. എൻ്റെ വ്ളോഗ്സ് മോസ്റ്റ്ലി ട്രാവൽസിനെ പറ്റിയിട്ടും പിന്നെ അങ്ങനത്തെ പിന്നെ ട്രാവലും പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്യണോ അതിനൊക്കെ പറ്റിയിട്ട് മോർണിംഗ് റുട്ടീൻ അങ്ങനെയൊക്കെ ഉണ്ടാവും കമ്മിങ് വ്ളോഗ്സിൽ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്കിനി കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടുമോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോസ് കമ്മിങ് സൂൺ.